വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആ വിഷയത്തിൽ മീനൂട്ടി ഇടപെടൽ നടത്തിയത് അന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം വെളിപ്പെടുത്തി നടൻ ദിലീപ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ദിലീപ്. ഏത് കഥാപാത്രവും അതിൻ്റെ പൂർണ്ണതയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. നിരവധി അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ദിലീപ് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും അറിയിക്കുന്ന അഭിനന്ദനങ്ങളൊന്നും തന്നെ അത്തരം സിനിമകൾക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. കോമഡി എന്ന പേരിൽ നമ്മൾ പലപ്പോഴും അത്തരം കഥാപാത്രങ്ങളെ തള്ളിക്കളയുകയായിരുന്നു എന്നതാണ് വാസ്തവം. ചാന്ത് പൊട്ട്, പച്ചക്കുതിര, സൗണ്ട് തോമ എന്നീ സിനിമകളിലെല്ലാം തന്നെ ദിലീപേട്ടൻ്റെ അഭിനയത്തെ ആരും പ്രശംസിച്ച് കണ്ടില്ല. എന്നാൽ അവയൊക്കെ വലിയ രീതിയിലുള്ള അഭിനന്ദനം അറിയിക്കുന്നവ ആണ് താനും. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ് ദിലീപ് വെളിപ്പെടുത്തുന്നത്. 3 ഇഡിയറ്റ്സ് എന്ന സിനിമയുടെ തമിഴ് പതിപ്പ് ഒരുക്കാൻ പദ്ധതിയിടുന്ന സമയം. ഈ സിനിമയിലേക്ക് ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ ദിലീപിനെ ശങ്കർ തന്നെ നേരിട്ട് ക്ഷണിച്ചു. ദിലീപ് ശങ്കറുമായി ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് മീനാക്ഷി അടുത്തുണ്ടായിരുന്നു. പൊതുവെ അച്ഛൻ്റെ സിനിമാ കാര്യങ്ങളിൽ മീനാക്ഷി ഇടപെടാറില്ല. പക്ഷേ 3 ഇഡിയറ്റ്സ് എന്നൊക്കെ കേട്ടപ്പോൾ മീനാക്ഷി ആദ്യമായി അച്ഛൻ്റെ സിനിമാ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു. ഫോൺ വെച്ച ഉടനെ തന്നെ മീനാക്ഷി ദിലീപിനോട് ചോദിച്ചു എന്താണ് സംഭവമെന്ന്. സംവിധായകൻ ശങ്കർ 3 ഇഡിയറ്റ്സ് എന്ന സിനിമയിൽ തമിഴിൽ ഒരുക്കാൻ പോവുകയാണെന്നും അതിലേക്ക് ഒരു വേഷം അവതരിപ്പിക്കുവാനാണ് വിളിച്ചതെന്നും ദിലീപ് പറഞ്ഞു. മീനാക്ഷി ആവേശത്തോടെ ഏത് കഥാപാത്രമാണെന്ന് ചോദിച്ചു. അമീർ ഖാൻ അവതരിപ്പിച്ച വേഷമാണോ? ദിലീപ് പറഞ്ഞു അല്ല, അത് വിജയ് ആണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ഏത് കഥാപാത്രമാണ്? മീനാക്ഷി ചോദിച്ചു. അതിൽ ചതുർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനാണ് ക്ഷണിച്ചത്. ഇത് കേട്ട ഉടനെ തന്നെ മീനാക്ഷി സ്വരം കടുപ്പിച്ച് പറഞ്ഞു. അച്ഛൻ ആ വേഷം ചെയ്താൽ പിന്നെ ഞാൻ ഒരിക്കലും അച്ഛനോട് മിണ്ടില്ല. ഇതായിരുന്നു മീനാക്ഷി തറപ്പിച്ച് പറഞ്ഞത്. ഒടുവിൽ മീനാക്ഷിയുടെ നിർബന്ധത്തിന് വഴങ്ങി ദിലീപ് ആ വേഷം വേണ്ടെന്ന് വെച്ചു. വളരെ രസകരമായ ഒരു കഥാപാത്രമാണതെന്നും ദിലീപ് അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. സത്യൻ എന്ന നടനാണ് പിന്നീട് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഈ ചിത്രം വലിയൊരു വിജയം കൂടിയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.